കൂർക്കം വലി പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ പറ്റും എന്നൊരു അവകാശപ്പെടാൻ പറ്റൂല. കാരണം ഒരു 70 to 80% മാത്രമേ കൂർക്കം വലി കുറയുള്ളൂ ഇൻ ദ ബെസ്റ്റ് ഓഫ് ഹാൻഡ്സ്. അപ്പോ ഇത് ആദ്യം നമ്മൾ ഇതിനെങ്ങനെ നിർണ്ണയിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കൂർക്കം വലി ഒരു പ്രശ്നമുള്ള കൂർക്കം വലിയാണോ, ശ്വാസം നിലച്ചു പോകുന്ന ഒരു കൂർക്കം വലിയാണോ അത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ ഒരു സ്ലീപ്പ് സ്റ്റഡി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് സാധാരണഗതിയിൽ ചെയ്യാന്ന് വെച്ചാൽ അതൊരു ഇൻവേസീവ് ടെസ്റ്റ് ഒന്നുമല്ല, അതൊരു സിമ്പിൾ ടെസ്റ്റ് ആണ്. ഒരു 6 മണിക്കൂർ നാച്ചുറൽ സ്ലീപ്പ്. അത് ഹോസ്പിറ്റൽസ് എല്ലാ ഹോസ്പിറ്റൽസിലും മോസ്റ്റ് ഓഫ് ദ ഹോസ്പിറ്റൽസിൽ ആ ടെസ്റ്റ് അവൈലബിൾ ആണ്. അപ്പൊ ആ ടെസ്റ്റ് അഥവാ ഹോസ്പിറ്റലിൽ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഉറക്കം കൃത്യമായിട്ട് വരാത്ത ആൾക്കാരാണെങ്കിൽ അവരെ വീട്ടിൽ തന്നെ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. 6 മണിക്കൂർ ഒരു ചെസ്റ്റിൽ ഒരു ബെൽറ്റ് ഇടും, ചെറിയ 2-3 സ്റ്റിക്കേഴ്സ്, ECG എടുക്കുന്ന പോലത്തെ ഫ്യൂ സ്റ്റിക്കേഴ്സ് അത്രയേ ഉള്ളൂ. 6 മണിക്കൂർ കഴിഞ്ഞു നമുക്കൊരു പേപ്പർ ECG പോലെ ഒരു ഗ്രാഫ് കിട്ടും. നിങ്ങളെ ഉറക്കിൽ എത്രത്തോളം നിങ്ങളെ ഓക്സിജൻ നിലച്ചു പോയിട്ടുണ്ട്, SpO2 എത്ര പ്രാവശ്യം ഡ്രോപ്പ് ആയിട്ടുണ്ട്, ഡ്രോപ്പ് ആയിട്ട് എത്ര നേരം ആ ഡ്രോപ്പ് ആയിട്ട് തന്നെ നിന്നു, നിങ്ങളെ ഹാർട്ടിന്റെ കാർഡിയോവാസ്കുലർ ഡിസ്റ്റർബൻസസ് എന്തെങ്കിലും ഉണ്ടായിനോ ഇതൊക്കെ നിങ്ങളെ ഉറക്കം എത്ര പ്രാവശ്യം നെട്ടി, ഏത് പോസ്റ്ററിലാണ്, മലന്ന് കിടക്കുമ്പോഴാണോ കൂടുതൽ കൂർക്കം വലി ഉണ്ടായത്, ചെരിഞ്ഞ് കിടക്കുമ്പോഴാണോ, ഇതൊക്കെ ഒരു സിനിമ കഥ പോലെ കംപ്ലീറ്റ് നിങ്ങളെ ഉറക്കിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. അതനുസരിച്ച് ചികിത്സ അർഹിക്കുന്നതാണോ, അതിന്റെ ആപ്നിക് ഇൻഡെക്സ് എന്ന് പറയും, AHI, ആപ്നിയ ഹൈപ്പോപ്നിയ ഇൻഡെക്സ്. അപ്പൊ അതിന്റെ ഒരു സ്കോർ ഉണ്ട്. യൂഷ്വലി 0 to 5 ആണ് നോർമൽ, 5 to 15 ആവുമ്പോൾ മൈൽഡ് എന്ന് പറയും, 15 to 30 മോഡറേറ്റ്, 30ന്റെ മേലെ സിവിയർ ആണ്. അപ്പൊ ഈ 30 സ്കോർ എന്ന് പറയുന്നത് ഒരു മണിക്കൂറിൽ 30 പ്രാവശ്യം ഓക്സിജൻ നിലക്കുന്നു 10 സെക്കൻഡ്. അപ്പൊ ഒരു മണിക്കൂറിൽ 30 പ്രാവശ്യം നിലക്കുകയാണ്. അപ്പൊ ചില ആൾക്കാർ നമ്മൾ രോഗികൾ വരുന്നത് 50 ഒക്കെ ആയിട്ട് കഴുത്തൊന്നും ഇല്ലാതെ ഭയങ്കര തടിയുള്ള അമിതവണ്ണമുള്ള ആൾക്കാർ വരുന്ന സ്കോർസ് 60 ഒക്കെയാണ്. അതൊക്കെ എന്ന് വെച്ചാൽ ഒരു മിനിറ്റിൽ, അതായത് ഒരു മണിക്കൂറിൽ 60 പ്രാവശ്യം എല്ലാ മിനിറ്റിലും ഉറക്കിനിട്ടാണ്. അത് വളരെയധികം ബാഡ് സ്ലീപ്പാണ്, ക്വാളിറ്റി ഉണ്ടാവില്ല സ്ലീപ്പിന്, രാവിലെ എണീറ്റ് ഉഷാറുണ്ടാവില്ല, ഡയബറ്റിക് പ്രോൺ ആവും, ഹാർട്ട് ഫെയിലിയർ ഉണ്ടാകാനുള്ള സാധ്യത വരുന്നു, സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യത വരുന്നു. അപ്പൊ ഇതൊരു സ്ലീപ്പ് സ്റ്റഡി ചെയ്തിട്ട് നിങ്ങൾ സ്ലീപ്പ് സ്കോർ ബാഡ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി ട്രീറ്റ്മെന്റ് അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സ്നോറിംഗ് കണ്ടുപിടിച്ചപ്പോൾ തൊട്ട് ഇതിന്റെ ഗോൾഡ് സ്റ്റാൻഡേർഡ് ആയിട്ട് പറയപ്പെടുന്നത് CPAP തന്നെയാണ്, കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ. ഈ CPAP എന്ന് പറഞ്ഞ ഒരു ഡിവൈസ് ആണ്. ഒരു ചെറിയൊരു കുഞ്ഞു സൂട്ട് കേസ്, ഒരു ചെറിയൊരു മാസ്ക്, ഫ്യൂ ട്യൂബ്സ് ഉണ്ടാവും. അപ്പൊ അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ നമ്മുടെ ശ്വാസകോശം ഒരു ട്യൂബാണ്. മോസ്റ്റ് ഓഫ് ദ ശ്വാസകോശത്തിന്റെ കൂടുതൽ ഭാഗവും ട്യൂബാണ്. അപ്പൊ ട്യൂബിൽ കൂടെ ശ്വാസം പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ബ്ലോക്ക് ആകുന്ന സ്ഥലത്ത് കാറ്റ് പെട്ടെന്ന് പോകുമ്പോൾ ഒരു നെഗറ്റീവ് പ്രഷർ വന്നിട്ട് ലൂമൻ ക്ലോസ് ആകാണ്. അപ്പൊ ശ്വാസം എടുക്കുന്നത് ക്ലോസ് ആകുന്ന പിന്നെ തുറക്കാണ്. അപ്പൊ ആ ഒരു ക്ലോസിംഗ് തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ CPAP എന്ന് പറയുന്നത്. പോസിറ്റീവ് എയർവേ പ്രഷർ എന്ന് വെച്ചാൽ ഈ ഡിവൈസ് പോസിറ്റീവ് ആയിട്ട് നമുക്ക് ആവശ്യമുള്ള പ്രഷർ എത്രയാണോ കാലിബ്രേറ്റ് ചെയ്തിട്ട് ആ ഒരു ഫോഴ്സിൽ പോസിറ്റീവ് ആയിട്ട് പ്രഷർ കൊടുക്കും, എയർ പ്രഷർ കൊടുക്കും. അപ്പൊ ഇത് ഒരിക്കലും അടിയത്തില്ല, ഇതിങ്ങനെ തന്നെ തുറന്നു നിൽക്കും. ഈ പറഞ്ഞ കൂർക്കം വലി ഉണ്ടാവില്ല, രാവിലെ എണീറ്റ ക്ഷീണം ഉണ്ടാവില്ല, പാർട്ട്ണറിന് ബുദ്ധിമുട്ടുണ്ടാവില്ല, ഒരു സർജറിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ആ സർജറി എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ആ സർജറി അന്നത്തെയും അതിന്റെ പിറ്റേ പെട്ടെന്ന് ഉണ്ടാകുന്ന ഒരു പോസ്റ്റ് ഓഫ് പെയിൻ ഒന്നും ഉണ്ടാവില്ല, വേറെ പ്രത്യേകിച്ച് റിസ്ക് ഒന്നുമില്ല, ഇൻവേസീവ് ഡിവൈസ് ഒന്നുമില്ല. അപ്പൊ ഈ പക്ഷേ ഇതിന്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ ചിലർക്ക് ഈ മെഷീൻ ഇട്ട് കഴിഞ്ഞാൽ അവർ കംപ്ലൈന്റ് അല്ല. ഇൻഫാക്ട് നമ്മൾ ഒരു 100 പേർക്ക് കൊടുത്താൽ 30 പേര് ആ മെഷീൻ വെക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്തോ ശ്വാസം മുട്ടുന്നു, പേടിയാണെന്ന് വന്നിട്ട് തിരിച്ചു നമ്മൾ അവർക്ക് മറ്റ് ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് കൊടുക്കേണ്ട സാഹചര്യമാണ് കാണുന്നത്. പക്ഷെ ഒരുപാട് പ്രായമുള്ള ആൾക്കാർക്ക്, മറ്റു ബാഡ് ഹാർട്ട് അല്ലെങ്കിൽ മറ്റ് ഡിസബിലിറ്റീസ് ഉള്ള ആൾക്കാർക്ക്, നമുക്ക് ഒരു സർജറി ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് നോ ഡൗട്ട് CPAP ആയിരിക്കും ഐഡിയൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആണ് സർജറി എന്താന്ന് വെച്ചാൽ നമുക്ക് മൂക്കിന്റെ ആണ് തടസ്സം എന്നിരുന്നാൽ, മൂക്കിന്റെ പാലം വളവോ, മൂക്കിന്റെ ഉള്ളിൽ കോശത്തടിപ്പോ, മൂക്കിന്റെ ഉള്ളിൽ പോളിപ്സോ, അല്ലെങ്കിൽ മറ്റ് ഇൻവേർട്ടഡ് പാപ്പിലോമ എന്ന പോലത്തെ ദശകളോ, അല്ലെങ്കിൽ കുട്ടികളാണ് മൂക്കിന്റെ പിന്നിലുള്ള അഡിനോയിഡ് പോലത്തെ ദശകളാണെങ്കിൽ അത് എന്താണോ തടസ്സം ചെയ്യുന്നത് അത് നീക്കം ചെയ്യുക. അപ്പൊ അതൊരു നമുക്കൊരു കംപ്ലീറ്റ് ക്യൂർ കിട്ടുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഡിവൈസിന്റെ ആവശ്യം വരുന്നില്ല, സ്നോറിംഗ് ആവശ്യം ഇല്ല, നിങ്ങളെ സ്ലീപ്പ് ക്വാളിറ്റി ഇമ്പ്രൂവ് ആവാണ്, ഡേ ടൈം നിങ്ങളെ പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ആകാണ്, എല്ലാം നിങ്ങളെ ശരിക്കും ഒരു ക്ഷീണായി കണ്ണൊക്കെ തൂങ്ങി വന്നൊരു രോഗി പ്രൊസീജിയർ കഴിഞ്ഞാൽ അവര് ഭയങ്കര ഹാപ്പി ആയിട്ട് എന്താ പറയാ, ഞാനിക്ക് നല്ലോണം ഉറങ്ങാൻ പറ്റി, വർഷങ്ങളായി ഉറങ്ങി എന്ന് പറയുന്ന രൂപത്തിൽ നമുക്ക് അവരെ ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റുന്ന
ഓപ്ഷൻസ് ഇപ്പൊ അവൈലബിൾ ആണ്. അപ്പൊ ഈ രണ്ട് ട്രീറ്റ്മെന്റേ ഉള്ളൂ. വേറെ നമ്മള് ചില ഒരുപാട് പരസ്യങ്ങളൊക്കെ കാണാറുണ്ട്. ഈ ചില വാച്ചുകൾ, ചില ബെൽറ്റുകള്, ചില മൂക്കിലിടുന്ന ക്ലിപ്പുകള്, ഇതൊന്നും അപ്രൂവ്ഡ് അല്ല, മെഡിക്കലി അപ്രൂവ്ഡ് അല്ല. ഇതൊന്നും കൊണ്ട് എന്തെങ്കിലും ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടതായിട്ടുള്ള ഒരു എവിഡൻസ് ബേസ്ഡ് സ്റ്റഡി ഒന്നും ചെയ്തിട്ടില്ല. ട്രീറ്റ്മെന്റ് അക്കോർഡിംഗ് ടു ബുക്സ് ഈ രണ്ട് ട്രീറ്റ്മെന്റേ ഉള്ളൂ. പിന്നെ എന്തായാലും നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞാലും അല്ലെങ്കിൽ CPAP വെച്ചാലും നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ശ്രദ്ധിക്കണം. ഭക്ഷണം, ഡയറ്റ്, പിന്നെ എക്സസൈസ് ചെയ്യണം. പിന്നെ ഇപ്പം ഓരോ ഫെറിഞ്ചൽ എക്സസൈസ് എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഡെവലപ്പ് ആകുന്നുണ്ട്. ഇത് നമ്മൾ തൊണ്ടക്കുള്ള ചില എക്സസൈസസ്, മയോ ഫങ്ഷണൽ തെറാപ്പിസ്റ്റ് എന്ന് പറയും. അങ്ങനെയുള്ള തെറാപ്പിസ്റ്റ് പൊതുവെ നമ്മുടെ നാട്ടില് അങ്ങനെ ഒരു സ്പെഷ്യലിസ്റ്റുകൾ കിട്ടാൻ കുറവാണെങ്കിലും പക്ഷേ യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. ചില എക്സസൈസ് നമ്മൾ തൊണ്ടക്ക് ചെയ്യുന്ന എക്സസൈസ് നമ്മളെ മസിൽ ടോണിനെ കുറച്ചുകൂടി റിജിഡ് ആക്കി വെച്ച് കഴിഞ്ഞാൽ വൈബ്രേഷൻ കുറക്കും. അതും ഒരു പരിധി വരെ നമുക്ക് സ്നോറിങ്ങിനെ ചെറുത്ത് നിൽക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഈ വെയിറ്റ്, ഇൻഫാക്ട് നമ്മൾ 10% വെയിറ്റ് കുറച്ചാൽ, 100 കിലോ ഉള്ള ഒരാൾ 10 കിലോ കുറച്ചാൽ 20% സ്നോറിങ് സൗണ്ടും സ്നോറിങ് കൊണ്ടുള്ള പാർശ്വഫലങ്ങളും ഈ പറഞ്ഞ ഫീച്ചേഴ്സും മാറുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും എക്സസൈസും വളരെ ഇമ്പോർട്ടന്റ് ആണ്. കുട്ടികളിലും മുതിർന്നവരിലും കൂർക്കംവലിയുടെ പാത്തോഫിസിയോളജി, അതായത് കൂർക്കംവലി ശ്വാസം പോകുന്നത് തടസ്സമായിട്ട് ശ്വാസം നിലച്ചു പോകും. ഇത് തന്നെയാണ് കുട്ടികളിലും മുതിർന്നവരിലും സംഭവിക്കുന്നത്. പക്ഷെ കുട്ടികളിൽ ഭൂരിഭാഗം ഉള്ളത് അഡിനോയിഡ്സ്, മൂക്കിന് പിന്നിലുള്ള ദശയും ടോൺസിൽ, നാവിന് ഇരുവശങ്ങൾ പിന്നിൽ കാണുന്ന ദശയും കൊണ്ടാണ്. അപ്പൊ ഈ ഒരു രണ്ട് ഫീച്ചേഴ്സ് കുട്ടികളിൽ ഒരു 12-13 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കിന് ആ അഡിനോയിഡ്സ് പൊതുവെ ഷ്രിങ്ക് ആകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ കുട്ടികളിലുള്ള കൂർക്കംവലി പൊതുവെ ഒരു 4-5 വയസ്സ്, 6, 7, 8 ഒക്കെ ആകുമ്പോഴത്തേക്കിന് കുറയുകയും ഒരു 12 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കിന് തനിയെ നിന്ന് പോകുന്നു. ഇതിനൊരു പ്രത്യേകിച്ച് ഒരു ചികിത്സ അർഹിക്കുന്നില്ല. പക്ഷെ എഗെയിൻ സ്നോറിങ് അവരുടെ വായ തുറന്ന് ഉറങ്ങാതെ പല്ല് പൊന്തുകയാണെ അത് ചികിത്സ അറിയിക്കുന്നുണ്ട്. അതേപോലെ കുട്ടികളിൽ കൂർക്കംവലി വേറെ എന്തെല്ലോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ബെഡ് വെറ്റിംഗ് ഉണ്ടാവും, ഉറക്കത്ത് മൂത്രയിച്ച് പോവുക എന്ന് വെച്ചാൽ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ കുട്ടികൾ വായിക്കൂടെ ശ്വാസം എടുക്കുമ്പോൾ ഇടയ്ക്ക് മൂക്ക് കൂടെ ശ്വാസം എടുക്കാൻ ശ്രമിക്കും. മൂക്കിന് പിന്നെ ദശയുള്ളത് കൊണ്ട് ശ്വാസം കിട്ടത്തില്ല. പിന്നെ വായിക്കൂടെ ആ ഒരു ഗ്യാപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ബ്രെത്ത് ബ്രേക്ക് ആകുമ്പോൾ അവര് എന്താ പറയാ കോണ്ടിന്യൂസ് മൂത്രം അല്പം ഇറ്റി പോകുന്നതായിട്ട് കാണാറുണ്ട്. അതേപോലെ കൂടെ എങ്ങനെ ആ പ്രോസസ്സ് പോയി രാവിലെ ആകുമ്പോഴത്തേക്കിന് പെറ്റ് നല്ലോണം വെറ്റാവും. പിന്നെ അതേപോലെ കുട്ടികളിൽ കേൾവി ശക്തി കുറയും. മൂക്കിന് പിന്നെ ദശയുണ്ട്, മൂക്ക് കൂടെ ശ്വാസം എടുക്കില്ല, വായിക്കൂടെ ശ്വാസം എടുക്കും. മൂക്ക് കൂടെ കാറ്റ് ചെവിയിൽ എത്തിയിട്ടില്ലെങ്കിൽ ചെവിയിൽ നീർക്കെട്ടുണ്ടാവും, അത് കേൾവി കുറവുണ്ടാക്കും. ആയത്തിൽ കുട്ടി ഉറങ്ങാത്തത് കൊണ്ട് പകല് ഫോക്കസ് ഉണ്ടാവില്ല ക്ലാസ് റൂമിൽ, പഠിപ്പിന് അല്പം പിന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്.